ഹലോ ഫ്രണ്ട്സ്, അസ്സാം വലൈക്കും. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു സ്നാക്സ് റെസിപ്പി കൊണ്ടാണ് കേട്ടോ. ഇതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല, കാരണം ഞാൻ തന്നെ ആദ്യമായിട്ട് ഉണ്ടാക്കുകയാണ്. പിന്നെ ഞാൻ വേറെ എവിടെയും ഞാൻ കണ്ടിട്ടില്ല. ഇനി നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ എന്ന് അറിയില്ല. അപ്പോൾ തീർച്ചയായും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ ടേസ്റ്റി ആയിരുന്നു. ഒരു അടിപൊളി സ്നാക്സ് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു 5 ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഇനി അത് നമുക്ക് ചെറിയ ചെറിയ പീസാക്കിയിട്ട് നമ്മൾ ബൗളിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. അതിൻ്റെ ബ്രൗൺ കളർ ഒന്നും കളയേണ്ട ആവശ്യമില്ല, എല്ലാം നമുക്ക് എടുക്കാം. അപ്പോൾ എല്ലാ ബ്രെഡും ഞാനിവിടെ ചെറിയ ചെറിയ പീസാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു വലിയ ഉള്ളി കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം. ഇത് നിങ്ങൾക്ക് കുറേ കൂടുതൽ വേണമെങ്കിൽ അതിനനുസരിച്ച് ക്വാണ്ടിറ്റി കൂട്ടാം കേട്ടോ. എല്ലാത്തിൻ്റെ അളവും കൂട്ടിയാൽ മതി. ഒരു പച്ചമുളക് ഞാൻ റൗണ്ടിൽ അരിഞ്ഞിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ക്യാരറ്റ് ചെറിയ ചെറിയ പീസാക്കിയിട്ട് അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കറി ലീവ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി അതിൻ്റെ പൗഡറാണ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇഞ്ചി വെളുത്തുള്ളിൻ്റെ പേസ്റ്റ് ആയാലും മതി കേട്ടോ. ഞാൻ പൗഡർ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് കുറച്ച് ഗരം മസാല ഇട്ട് കൊടുക്കാം. വേറെ മസാല പൗഡറുകളൊന്നും ഇതിൽ ഇട്ട് കൊടുക്കുന്നില്ല, വെറും ഗരം മസാല മാത്രമേ ഞാൻ ഇട്ട് കൊടുത്തിട്ട്. കുറച്ച് ജീരകപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി 1 കപ്പ് മൈദപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതേ അളവിൽ തന്നെ 1 കപ്പ് ഗോതമ്പ് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഗോതമ്പ് പൊടിക്ക് പകരമായിട്ട് നിങ്ങൾക്ക് കടലമാവ് എടുക്കാം കേട്ടോ. ഇനി ഇതിൽ ആവശ്യമായ വെള്ളം ഒഴിച്ചെടുക്കുക. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക കേട്ടോ. അപ്പം ഞാനിവിടെ കുഴച്ചെടുത്തിട്ടുണ്ട്. അല്പം വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ കുഴച്ചെടുത്താൽ മതി. ഇനി ഇതിലേക്ക് കുറച്ച് ചിക്കനാണ് ഞാൻ ഇടുന്നത്. ഇതിന് പകരമായിട്ട് നിങ്ങൾക്ക് മുട്ടയോ അല്ലെങ്കിൽ വെജിറ്റബിളിൻ്റെ കൂട്ടോ എന്ത് വേണമെങ്കിലും ഇടാം കേട്ടോ. ഞാൻ കുറച്ച് ചിക്കൻ ഇവിടെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പും പാടെ ചേർത്തിട്ട് ഞാനൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. ജസ്റ്റ് കുറച്ച് ഓയിൽ വെച്ചിട്ടൊന്ന് ഫ്രൈ ചെയ്ത് എടുത്തിക്കാണ്. എന്നിട്ട് ഏത് ഫില്ലിങ്സ് വേണമെങ്കിലും നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. ഞാനിപ്പോൾ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇത് ഓരോ ബൗൾസ് ആക്കിയിട്ട് എടുക്കാം നമുക്ക്. അതിന് വേണ്ടിയിട്ട് കുറച്ച് ഓയിൽ നമ്മൾ കയ്യിലൊന്ന് സ്പ്രെഡ് ചെയ്യാം. അതിനുശേഷം ബോൾസ് ആക്കി എടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് കയ്യിൽ വെച്ചിട്ട് ഒന്ന് പരത്തിയെടുക്കാം. ഈ ബോളിനി കയ്യിൽ വെച്ചിട്ടൊന്ന് പരത്തിയെടുക്കാം കേട്ടോ. ഇങ്ങനെ പരത്തിയെടുക്കാം. മാക്സിമം പരത്താൻ കഴിയുന്ന രീതിയിൽ നമുക്ക് പരത്തിയെടുക്കാം. ഈ ഒരു സ്നാക്സ് കഴിച്ചാൽ തന്നെ നമുക്ക് വയറ് നിറയും കേട്ടോ. അത്രയും ഉള്ളിൽ ഫില്ലിങ്സ് ഒക്കെ വെച്ചിട്ട് നമ്മൾ ചെയ്തെടുക്കുന്നതാണ്. അതുകൊണ്ട് ഒന്ന് തന്നെ ഒരാൾക്ക് മതി. ഓക്കെ, റമദാനിലേക്ക് നമുക്ക് ഒരുപാട് ഉണ്ടാക്കുന്നതിന് പകരം ഇത് ഓരോന്ന് ഉണ്ടാക്കിയാൽ മതി. വളരെ ടേസ്റ്റുമാണ്. അതുപോലെ തന്നെ ഒരുപാട് നമുക്ക് ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. ഇത് മാത്രം ഉണ്ടാക്കിയാൽ മതി കേട്ടോ. ഇതിൽ മല്ലിയിലൊക്കെ ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ട് നമുക്ക് പ്രസ് ചെയ്തിട്ട് ഒരു കട്ട്ലറ്റിന്റെ ഒരു പരുവത്തിലാക്കി എടുക്കാം. ഇനി ഇതിൽ രണ്ടാമത്തെയും കൂടി ഞാനിത് ഫിൽ ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. അതുപോലെ എല്ലാം നമുക്ക് അങ്ങനെ ചെയ്തെടുക്കാം കേട്ടോ.
അപ്പോൾ ഇതിന് ഞാൻ 5 ഈ ഒരു ബോൾസ് കൊണ്ടുണ്ട്, 5 ബ്രെഡ് കൊണ്ടും അതുപോലെ തന്നെ 1 കപ്പ് മൈദ കൊണ്ടും 1 കപ്പ് നമ്മുടെ ആട്ടപ്പൊടി കൊണ്ടും പാടെ ഞാൻ ഉണ്ടാക്കി എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഓയിൽ വെക്കാം. ഓയിലും അതുപോലെ തന്നെ ഇത് മുങ്ങിത്താവാനുള്ള ഓയിലൊന്നും വേണ്ട ആവശ്യമില്ല, കുറച്ച് ഓയിൽ മാത്രം മതി കേട്ടോ. അതിലേക്ക് വെച്ചെടുക്കാം. ഇതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഏത് ഓയിൽ വേണമെങ്കിലും എടുക്കാം കേട്ടോ. വെജ് ഓയിലോ അല്ലെങ്കിൽ കോക്കനട്ട് ഓയിൽ, ഏത് ഓയിലായാലും കുഴപ്പമില്ല, അത് നമ്മുടെ ഇഷ്ടം. അപ്പോൾ ഇതൊരു ഭാഗമായിട്ടുണ്ട്. ഇനി അതിൻ്റെ സൈഡ് നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇത് മുഴുവനായിട്ട് ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി അടുത്തുമ്പോൾ നമുക്ക് ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഒട്ടും അധികമൊന്നും ഓയിലൊന്നും കുടിക്കുകയില്ല, ഒട്ടും ഓയിലൊന്നും ഇല്ലാതെ തന്നെ കിട്ടിയിട്ടുണ്ട്. ഇത് നമ്മൾ ലാസ്റ്റ് ഇത് വെന്ത് കഴിയുമല്ലോ, രണ്ടാമത്തെ സൈഡ് നമ്മൾ മറിച്ചിട്ട് കഴിഞ്ഞാൽ കുറച്ച് നേരം സിമ്മിലിട്ടിട്ട് പിന്നെ അത് ഹൈ ഫ്ലെയിമിലാക്കി വെച്ചാൽ മതി. അപ്പോൾ ഏതൊരു സ്നാക്സ് ആയാലും, എണ്ണയിൽ വറുത്തെടുക്കുന്ന സ്നാക്സ് ആയാലും അതിൽ നിന്ന് ഓയിൽ പെട്ടെന്ന് തന്നെ വിട്ട് അതിലേക്ക് തന്നെ പോകും കേട്ടോ. നമ്മൾ ലാസ്റ്റും ഇങ്ങനെ സിമ്മിലിട്ട് വെച്ച് കഴിഞ്ഞാലാണ് ഓയിൽ നന്നായിട്ട് നമ്മളെ സ്നാക്സ് ഒക്കെ കുടിക്കുക. അപ്പം അതുകൊണ്ട് തന്നെ ലാസ്റ്റ് നമ്മൾ ഹൈ ഫ്ലെയിമിലാക്കി വെച്ചാൽ മതി. ഓക്കെ, അപ്പോൾ ഞാൻ 5 ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ആ 5 ഞാനിവിടെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ ടേസ്റ്റി ആയിരുന്നു. ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു ഇത് ഒന്ന് കഴിച്ചാൽ തന്നെ നല്ല, പക്ഷേ ഒന്ന് കഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും കഴിക്കാൻ തോന്നും. ആ ഒരു ടേസ്റ്റ് ആയിരുന്നു, നല്ല ടേസ്റ്റ് ആയിരുന്നു. സോസൊക്കെ കൂട്ടി കഴിക്കാൻ വളരെ ടേസ്റ്റ് ആയിരുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഒരു വെറൈറ്റി ആവട്ടെ. അപ്പോൾ ഇതിനായിട്ട് എൻ്റെ ചാനൽ ഇതുവരെയായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഓൾ എന്ന ഓപ്ഷൻ തന്നെ സെലക്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. അസ്സലാമു അലൈക്കും.